ഹലോ, ഇത് നിങ്ങളുടെ സ്വന്തം ഡാർക്കാണ്. നമ്മൾ നമ്മുടെ സ്കൂൾ ലൈഫ് എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. സ്കൂളിലെ ഓരോ ഓർമ്മകൾക്കും നമ്മൾ ഒരുപാട് വാല്യൂ കൊടുക്കാറുണ്ട് അല്ലേ? ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ മറന്നാലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒന്നാണ് നമ്മുടെ സ്കൂൾ ജീവിതം. കൂടുതലും എല്ലാവരുടെ മനസ്സിലും ഒഴുകിയെത്തുന്നത് ഒരു സ്കൂൾ പ്രണയമായിരിക്കും, അതിലെ ഓർമ്മകളായിരിക്കും. അതൊക്കെ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും തീരാത്ത ഒരു വികാരമാണ് കടലാസിൽ എഴുതി തീർത്ത പ്രണയലേഖനങ്ങൾ. കൂട്ടുകാരനെ അരയന്നമാക്കിയും ആരുമറിയാതെ നോട്ട്ബുക്കിനുള്ളിൽ ഒളിപ്പിച്ച കത്തുകൾ കൈമാറിയതും ക്ലാസ് മുറികളിലെ നോട്ടങ്ങളും ടീച്ചർമാർ പൊക്കിയതും എല്ലാം എന്നോ ജീവിച്ചു തരുന്ന നാളുകളായി മാറി. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രണയലോകത്തേക്ക് ഒന്നു പോയാലോ? സ്കൂൾ വരാന്തയിൽ എംബോസിഷൻ എഴുതി നോട്ട്ബുക്കുമായി ഞാൻ നിൽക്കുമ്പോൾ കാർമേഘം ഇരുണ്ടുകൂടി നല്ല തണുത്ത കാറ്റ് വീശിയടിക്കാറുണ്ടായിരുന്നു. ആ കാറ്റിൽ ചാറി വന്ന മഴയത്ത് സ്കൂൾ വരാന്തയിൽ എൻ്റെ മുൻപിലേക്ക് നനഞ്ഞ് കയറി വന്നവൾ. അവളുടെ കാർക്കൂന്തലുകൾ മഴയിൽ നനഞ്ഞ് കുതിർന്ന് അവളുടെ നെറ്റിയിൽ നിന്നും ഇറ്റിറ്റ് മഴത്തുള്ളികൾ വീഴുന്നുണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ മെയ്മറന്ന് നിന്നുപോയി. ആദ്യമായി കണ്ടതെങ്കിലും ഒരുപാട് കാലത്തെ പരിചയമാണ് ആ മുഖം എനിക്ക് നൽകിയത്. ഒരു നറുപുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിന്നു. നെഞ്ചിലിണയാത്ത തീക്കനൽ പോലെ ഞാനും ഒരു പുഞ്ചിരി അവൾക്ക് നൽകി. ചുവന്നു തുടുത്ത കവിൾത്തടം നുണക്കുഴിയിൽ ഏറെ ഭംഗിയായിരുന്നു അവൾക്ക്. ആ നിമിഷം മുതൽ ഞാൻ അവളെ ഓരോ സ്ഥലങ്ങളിലും തിരയാൻ തുടങ്ങി. പിന്നെയുള്ള ഓരോ നിമിഷങ്ങളും അവളെയൊന്ന് കാണണമെന്നായിരുന്നു. മെല്ലെ മെല്ലെ അവളോട് ഒന്നടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു. പിന്നെയുള്ളത് അവളുടെ കൂട്ടുകാരികളായിരുന്നു. അവരുമായി മെല്ലെ മെല്ലെ അടുത്തു. ഞാൻ അവളിലേക്കും അടുക്കുകയായിരുന്നു. എൻ്റെ ഓരോ നോട്ട്ബുക്കിലെ കടലാസുകളിലും എല്ലാം അവളോടുള്ള പ്രണയമായിരുന്നു ഞാൻ കുറിച്ചു വെച്ചത്. സ്കൂളിലേക്ക് വരുമ്പോഴും ഇൻ്റർവൽ ടൈമിലും സ്കൂൾ വിടുമ്പോഴും ഞാൻ അവളെ കാണാൻ ഓടുമായിരുന്നു. പക്ഷേ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു നിരാശയായിരുന്നു എനിക്ക്. വീട്ടിലെത്തുമ്പോൾ ഒരു സമാധാനവും എന്നിൽ ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്ത് സ്കൂളിൽ പോയാൽ മതി എന്ന ചിന്തകളായിരുന്നു. എന്നും രാവിലെ പോയി അവളെ കാത്ത് നിൽക്കും, ഇന്നവൾ വരുമോ എന്ന ചിന്തകളായിരിക്കും എൻ്റെ മനസ്സിൽ ഓടി നടക്കുക. അവളുടെ മുഖമൊന്ന് കണ്ടാൽ മാത്രമേ ജീവൻ നേരെ വരികയുള്ളൂ. അങ്ങനെ ഒരു സ്കൂൾ കലോത്സവത്തിന് എന്തായാലും അവളോടിന്ന് ഇഷ്ടം തുറന്നു പറയണം എന്നാഗ്രഹിച്ചു. അവളെ കാണണമെന്ന ആഗ്രഹത്തോടെ ഇറങ്ങി. പക്ഷേ ആ യാത്ര എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ രാത്രിയുണ്ടായ ഒരു വാഹനാപകടത്തിൽ എന്നേക്കുമായി അവൾ പോയി. അവൾ പോയത് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. പെട്ടെന്നുണ്ടായ ആ വാർത്ത എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അധികമായിരുന്നു. ഏകാന്തതയുടെ വഴിയോരങ്ങളിൽ എന്നെ തനിച്ചാക്കി അവൾ പോയകുന്നു. അവൾക്കായി ഞാൻ എഴുതിയ പ്രണയലേഖത്തിൻ്റെ താളികൾ ഇന്നും പഴക്കമേറിയിരിക്കുന്നു. ഒന്ന് തുറന്ന് കാട്ടുവാൻ പോലും കഴിയാതെ കാലം അവളെ അകറ്റി. കാലങ്ങൾ കാട്ടിയ വഴിയെ നീ പോയെങ്കിലും ഇന്നും കാലത്തിനു പോലും വേണ്ടാതെ പോയ ഒരു വഴിയാത്രക്കാരനെ പോലെ നിന്നെ തേടി അലയുന്നു. ഞാൻ കുറിച്ചു വച്ച താളുകളുമായി കാണാമറയത്ത് നീ കാണുമെന്ന് എൻ്റെ കണ്ണുകളും കേൾക്കാനൊരു പിടി അകലം നീ കാതോർക്കുന്നുവെന്ന് എൻ്റെ കാതുകളും നിന്നെയോർത്ത് സഞ്ചരിക്കുന്ന എൻ്റെ കാലുകളും ഇന്നും നിനക്കായി കാലങ്ങൾക്കൊരു കൂട്ടായി സഞ്ചരിക്കുന്നു. മണ്ണടിയും വരെ മണ്ണിലലിയും വരെ നിന്റെ ഓർമ്മകളെ കടമെടുത്ത് ജീവിക്കണം. നിനക്കായി എഴുതിയ താളുകളിൽ മൂടി മണ്ണിലലിയണം. അവൾക്കായി എഴുതിയ ആ കടലാസുകൾ ഇന്ന് എങ്ങനെ നിന്നോ വന്ന
ആ കാറ്റും കൊണ്ടുപോയിരുന്നു. ഇന്നും പല കലാലയ ഓർമ്മകളും മനസ്സിൽ മാറാതെ കിടക്കുന്ന ചില ഓർമ്മകൾ തന്നെയാണ്.